വീണ്ടും മെയിൻ റോഡിലേക്ക് കയറി അതിരപ്പള്ളി റോഡിൽ തന്നെ ഒരു 50 മീറ്റർ മുന്നോട്ട് പോയി കഴിയുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഒരു ടെമ്പിൾ കാണാം. പിള്ളപ്പാറ ശ്രീ ബാലഭദ്ര ദേവി ക്ഷേത്രമാണ് ഈ ലെഫ്റ്റ് സൈഡിൽ കാണാൻ സാധിക്കുന്നത്. ഈ ക്ഷേത്രം അങ്ങോട്ട് കഴിയുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു റോഡുണ്ട്. ആ റോഡിലേക്ക് അങ്ങോട്ട് കയറിയിട്ട് ഒരു 100 മീറ്റർ മുന്നോട്ട് നടന്നിട്ട് റൈറ്റ് സൈഡിലേക്ക് കയറി കഴിഞ്ഞാൽ വളരെ മനോഹരമായ കുളിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്. വളരെ കുറച്ച് വെള്ളമേ ഉള്ളൂ, പക്ഷെ നല്ല പ്യുവർ വാട്ടർ കാണാൻ ഭയങ്കര ഭംഗിയാണ്, നല്ല രസമാണ്. ഈ ഒരു ഇരുമ്പ് ഗേറ്റ് കടന്നിട്ട് ഒരു 100 മീറ്റർ മുന്നോട്ട് പോയി കഴിയുമ്പോൾ തന്നെ ഈ സ്ഥലം കാണാൻ സാധിക്കും. ആ വെള്ളം ഒഴുകി വരുന്നത് കണ്ടോ? വളരെ കുറച്ച് വെള്ളമേ ഉള്ളൂ, ഒരുപാട് വലിയ ഫോഴ്സിലൊന്നും അല്ല വെള്ളം ഒഴുകി വരുന്നത്, പക്ഷെ നല്ല പ്യുവർ വാട്ടറാണ്. നല്ല ഈ മലയുടെ മുകളിൽ നിന്ന് ഇങ്ങനെ ഒഴുകി വന്ന ഈ വെള്ളത്തിൽ ഒന്ന് കുളിച്ചു കഴിയുമ്പോൾ തന്നെ ഒരു ശരീരത്തിനൊക്കെ ഒരു ഉന്മേഷം കിട്ടും. ഇതിൻ്റെ മുകളിൽ ഈ റബ്ബർ നിൽക്കുന്ന സ്ഥലവും അതിനോടനുബന്ധിച്ചിട്ടുള്ള കുറേ സ്ഥലങ്ങൾ എക്സ് സർവീസ്മെൻ്റെ സൊസൈറ്റിയുടെ വകയായിട്ടുള്ളതാണ്. 1956 ശേഷം ഇവിടെ എക്സ് സർവീസ്മെന്റിന് വേണ്ടിയിട്ട് കുറേ സ്ഥലങ്ങൾ വിട്ടുകൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പ്ലാന്റേഷൻ കോർപ്പറേഷനും സ്ഥലം നൽകി. ഒരുപാട് ആളുകൾ വന്നതിന് ശേഷമാണ് ഇന്ന് നമ്മൾ കാണുന്ന ഈ ഒരു ജനത്തിരക്കായ അതിരപ്പള്ളിയുടെ ഒരു ഉത്ഭവം. വീണ്ടും മെയിൻ റോഡിലെത്തി അതിരപ്പള്ളി ഭാഗത്തേക്ക് നീങ്ങുമ്പോൾ പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ ഒരു റിസോർട്ട് കാണാം. ഈ റിസോർട്ട് അങ്ങോട്ട് കഴിയുമ്പോൾ തന്നെ ലെഫ്റ്റ് സൈഡിൽ നല്ല പറങ്കിമാവിൻ കൂട്ടങ്ങളുണ്ട്. നമ്മൾ പറങ്കാവ് എന്നാണല്ലോ പൊതുവെ മലയാളത്തിൽ പറയുന്നത്. ഇപ്പോഴീ പറങ്കാവൊക്കെ കാണാൻ വളരെ വിരളമാണ് കേരളത്തിൽ. മുൻപ് കേരളത്തിലെ എല്ലാ വീടുകളിലും എനിക്കൊന്ന് മിക്കവാറും എല്ലായിടത്തും ഈ പറങ്കാവ് ഉണ്ടായിരുന്നു. ഇന്നത്തെ ജനറേഷൻ ഫുൾ ടൈം മൊബൈൽ ഫോണിൽ ഇരിക്കുന്നത് പോലെ പഴയ ഒരു ജനറേഷൻ ഒരുപാട് സമയം പറങ്കാവിനോടൊത്ത് ചെലവഴിക്കുന്ന ആൾക്കാരായിരുന്നു. പറങ്കാവിലെറിയലും പറങ്കാവിൻ്റെ പഴം പറിച്ച് തിന്നലും പറങ്ങാണ്ടി വിറ്റ് കാശുണ്ടാക്കുന്നതും. അപ്പോൾ ആ പറങ്കാവ് ഒന്ന് പൂത്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെയൊക്കെ കാലയളവിൽ കാശിൻ്റെ വരുമാനമായിരുന്നു അന്നത്തെ കാലം. എന്തായാലും അതൊരു നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ് എൻ്റെ ഒരു ജനറേഷനൊക്കെ. അത് കഴിയുമ്പോൾ തന്നെ ഈ പ്ലാന്റേഷൻ കോർപ്പറേഷൻ്റെ എണ്ണപ്പന തോട്ടം കാണാം. ഇവിടെ ഒരുപാട് എണ്ണപ്പനകൾ ആന മറിച്ചിട്ടേക്കുന്ന ഒരു കാഴ്ച കാണാം. അവിടെ നിന്നിട്ട് ഒരു വളവ് തിരിയുമ്പോൾ തന്നെ ഒരു ഇത് കണ്ടോ, വൈൽഡ് ആനിമൽസ് ക്രോസിംഗ് ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. ഈ കാണുന്നത് ഇതിന് കുറച്ച് മുൻപ് കണ്ണൻകുഴി പാലം എന്ന് പറയുന്ന ഒരു പാലമുണ്ട്. അതിന് താഴെയുള്ള ആ ചെറിയ തോടിൻ്റെ സൈഡിൽ ഒരുപാട് ഈറയും മുളയും നിൽക്കുന്ന ഒരു സൈഡിൽ വെച്ചിട്ട് എടുത്ത വീഡിയോ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. വീണ്ടും നമുക്ക് അതിരപ്പള്ളി കാഴ്ചകൾ ആസ്വദിക്കാം.